हरे कृष्ण माताजी, हरि बोल दंडवत प्रणाम। हरे कृष्णा प्रभु। हरे कृष्णा हरे कृष्णा माताजी। माताजी। हरे कृष्णा माताजी। हरे कृष्ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധാ ഗോവിന്ദമന്ദിർ റെസ്റ്റോൺ മംഗലാപുരത്തിന്റെ ഭക്തിവൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ 26 എടുത്തായിരുന്നു. ഇല്ലല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രേയോ നിവാസോ യസ്യോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാനാം പദാംബുജം. ശ്രേയോ നിവാസോ യസ്യോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാനാം പദാംബുജം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയോ നിവാസോ യസ്യോരാപാനപാത്രം മുഖം ദൃശാം ഭാഗവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഇവിടെ പറയുന്നത് എന്താണ്? ഐശ്വര്യ പദാനുപദാർത്ഥ ശിലപ്രഭാതക്കിലെ ശ്രീയ ഐശ്വര്യദേവതയുടെ നിവാസ വാസസ്ഥലം യസ്യ ആരുടെ ഉര മാറിടം പാനപാത്രം മുഖം വദനം ദൃശ നയനങ്ങളുടെ ബാഹവ ബാഹുക്കൾ ലോകപാലാനാം കാര്യനിർവാഹകരായ ദേവന്മാരുടെ സാരംഗാനാം സത്തെ അഥവാ സാരാംശത്തെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ആലപിക്കുകയും ചെയ്യുന്ന ഭക്തരുടെ പദ അംബുജം പാദകമലങ്ങൾ. അപ്പൊ ഇവിടെ ഭഗവാന്റെ അതാണ് പ്രധാനപ്പെട്ട 4 ശരീരത്തിലെ അംഗങ്ങളായിട്ടുള്ള മുഖം, പിന്നെ കരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വേറെന്താണ് വരുന്നത്? ശബ്ദം, പിന്നെ മാറിടം അല്ലെ. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 26ാമത്തെ ശ്ലോകത്തില് 4 ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ സൗന്ദര്യത്തിന്, നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചാണ്. അതിന് എങ്ങനെയാണ് ഭഗവാനെ റിസീവ് ചെയ്തതെന്നൊക്കെ പഠിച്ചു. അവിടെ നമ്മൾ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചും പറഞ്ഞായിരുന്നു. ഒരിക്കലും കണ്ടാലും മറിവരാത്ത അല്ലെ
അത്രയ്ക്ക് സൗന്ദര്യമാണ് ഭഗവാൻ ഉള്ളത്. എപ്പോ കണ്ടാലും ആദ്യം കാണുന്നത് പോലെ തോന്നാം. അത്രയ്ക്ക് എന്താ ഫ്രഷ് എന്ന് നമ്മൾ പറയത്തില്ല, അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഭഗവാനെയാണ് കാണുന്നത്. എത്ര കണ്ടാലും ലക്ഷ്മി ദേവിക്ക് പോലും കണ്ടാൽ മതിയാകത്തില്ല അല്ലെ. അങ്ങനെ എപ്പോ കണ്ടാലും പുതുമ തോന്നിക്കുന്ന തരത്തിലുള്ള ആകർഷണമാണ് ഭഗവാനുള്ളത്. അപ്പൊ അത്രയ്ക്ക് ആകർഷണമാണ്, ഒരിക്കലും മതിവരാത്ത അത്ര ആകർഷണമാണ്. അപ്പൊ 24 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങളിലെ ഭഗവാന്റെ ഈ എല്ലാവരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അതില് നമ്മൾ 24, 25 പറഞ്ഞു. 26 ഭഗവാന്റെ സൗന്ദര്യത്തിന്റെ 4 ഘടകങ്ങളെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഏതാന്ന് വെച്ചാല് മാറിടത്തിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ശ്രീയോ നിവാസോ യസ്യോര എന്നാണ്. അതായത് അത് ആരാണ്? ശ്രീ വസിക്കുന്ന സ്ഥലമാണ്, ലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥലമാണ് ഭഗവാന്റെ മാറിടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പാനപാത്രം മുഖം ദൃശ എന്ന് പറയുന്നു. അത് ഭഗവാന്റെ വദനമാണ് അല്ലെ. അതിസുന്ദരമായിട്ടുള്ള വദനത്തിനെയാണ് അത് പറയുന്നത്. പാനപാത്രം മുഖം ദൃശ എന്നാണ്. അതായത് നമ്മുടെ കണ്ണുകൾ എന്തായിട്ടാണ് ഭഗവാന്റെ ബ്യൂട്ടി സൗന്ദര്യത്തെ ഇങ്ങനെ ഏതാണ് പാത്രത്തിൽ എടുത്ത് കുടിക്കുന്ന പോലെയാണ്. പാനപാത്രമായിട്ട് നമ്മുടെ കണ്ണുകൾ അങ്ങനെ ഭഗവാന്റെ ആ സൗന്ദര്യത്തെ നമ്മൾ കുടിക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത പറയുന്നത് ബാഹവോ ലോകപാലാന എന്നാണ്. ഭഗവാന്റെ കൈകളെ കുറിച്ച്, കരങ്ങളെ കുറിച്ച് പറയുന്നതാണ്. അതില് ദേവതകളുടെ ഇന്ദ്രൻ തുടങ്ങിയ ദേവതമാരുടെ ഇരിപ്പിടമാണ് ഈ കൈകൾ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നു സാരംഗാണാം പദാംബുജം എന്ന് പറയുന്നത് ഭഗവാന്റെ പാദപങ്കജങ്ങളെയാണ് പറയുന്നത്. അത് ശുദ്ധ ഭക്തരുടെ അഭയ കേന്ദ്രമാണ് ഈ പദാംബുജം. അപ്പൊ കരങ്ങൾ എന്താണെന്ന് പറഞ്ഞു, ദേവതമാരുടെ ഇരിപ്പിടമാണ്. പദാംബുജം എന്ന് പറയുന്ന ശുദ്ധഭക്തന്മാരുടെ ഇരിപ്പിടമാണ്. വദനം, മുഖം എന്ന് പറയുന്നത് നമ്മൾ പാനപാത്രം, നമ്മുടെ പാനപാത്രമായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ടാലും മതി വരാത്ത അല്ലെ, പാനപാത്രമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പിന്നെ മാറിടമാണെങ്കിലോ ലക്ഷ്മി ദേവി സദാ വസിക്കുന്നിടമാണ് ഈ മാറിടം. ശ്രീയോ നിവാസോ യസ്യോര എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതും ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച് എടുത്തു പറയുന്നത്. 4 പ്രധാന ഭാഗങ്ങളെ കുറിച്ച് എടുത്തു പറയുന്ന സൗന്ദര്യ ഘടകങ്ങളെ കുറിച്ച് എടുത്തു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയ. ഭഗവാന്റെ മാറിടം ഐശ്വര്യ ദേവതയുടെ ധാമമാകുന്നു. മനോഹരമായത് എല്ലാത്തിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാനപാത്രമാകുന്നു. ചന്ദ്രസമാനം എന്ന് പറയുന്നത് നമ്മൾ ചിലരുടെ മുഖം കണ്ട ചന്ദ്രമുഖി എന്ന് നമ്മൾ പറയല്ലേ, അത്രയ്ക്ക് റൗണ്ട് ആയിട്ടുള്ള. പിന്നെ അതേപോലെ തന്നെ പ്രകാശം ചൊരിയുന്നതാണ് ചന്ദ്രൻ അല്ലേ. അപ്പൊ പ്രകാശം ചൊരിയുന്ന അതേപോലെ നല്ല വൃത്താകാരത്തിലുള്ള ഭഗവാന്റെ മുഖം നമുക്ക് നമ്മുടെ കണ്ണുകൾക്കൊരു പാനപാത്രമാണ്. നമുക്ക് കണ്ടാലും മതി വരാത്ത ഭഗവാന്റെ മുഖമാണ്, മദനമാണ്, മുഖാംബുജമാണ്. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ, കരങ്ങൾ കാര്യനിർവാഹകരായ ദേവന്മാരുടെ വിശ്രമ സ്ഥലമാകുന്നു. അപ്പൊ ദേവന്മാർക്ക് ഓരോരുത്തർക്കും ഓരോ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ഭഗവാന്റെ കരങ്ങളിലാണ് വസിക്കുന്നത്, അവരുടെ വിശ്രമ കേന്ദ്രമാണ്. ഭഗവാനെ ഒഴികെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധ ഭക്തരുടെ അഭയസ്ഥാനമാകുന്നു അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങൾ. അപ്പൊ നമ്മൾ ആദ്യം ഭഗവാനെ എവിടെയാണ് ദർശിക്കുന്നത്? നമ്മൾ പഠിച്ച നാരായണീയം ചൊല്ലിയപ്പോ പറഞ്ഞല്ലേ, എവിടെയാണ്? പാദപങ്കജങ്ങളിലാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത് അല്ലെ. അവിടെ നമ്മൾ അവിടെ പാദപങ്കജങ്ങളെ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാലാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത്. ഭഗവാന്റെ തൈസ് അല്ലെ, എന്ന് പറയുമ്പോൾ എന്താണ് പറയുന്നത്? തുടകള് അല്ലെ. അപ്പൊ ആദ്യത്തെ 2 ഏതായിട്ട് വരുന്ന ഫീറ്റ്, 1, 2 സ്കന്ധങ്ങൾ ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അടുത്തത് 2 സ്കന്ധങ്ങൾ, 3, 4 സ്കന്ധങ്ങൾ ഭഗവാന്റെ പിന്നെ തുടകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. പിന്നെ ഭഗവാന്റെ പിന്നെ ഉദരഭാഗത്തെ കുറിച്ച് പറയുന്നു. പിന്നെ ചെസ്റ്റ് അല്ലെ, മാറിടത്തെ കുറിച്ച് പറയുന്നു. പിന്നെ 2 കൈകളെ കുറിച്ച് പറയുന്നു. പിന്നെ ഖണ്ഡത്തിനെ കുറിച്ച് പറയുന്നു. പിന്നെ വരുന്ന ഫോർഹെഡ് അല്ലെ, നെറ്റിയെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഭഗവാന്റെ
ശിരസ്. അങ്ങനെയാണ് 12 സ്കന്ധങ്ങൾ വരുന്നത്. ഭാഗവതത്തില് 12 സ്കന്ധങ്ങൾ അങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തർ എവിടെയാണ് വാഴുന്നത്, എവിടെയാണ് അഭയം പ്രാപിക്കുന്നത്? പാദപങ്കജങ്ങളിലാണ് അഭയം പ്രാപിക്കുന്നത്. നമ്മൾ എപ്പോഴും തുളസി അർപ്പിക്കുന്നതും എല്ലാ അർച്ചനകളും ചെയ്യുന്നത് പാദപങ്കജങ്ങളിലാണ് ആദ്യം, അല്ലെ? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: ഭഗവാൻ തന്റെ അതീന്ദ്രിയ ധാമമായ ചിന്താമണി ധാമത്തിൽ അനേകായിരക്കണക്കിന് ഐശ്വര്യ ദേവതമാരാൽ സർവ ആദരങ്ങളോടും കൂടി സദാ പരിസേവിത ആണെന്ന വിവരം വേദ സാഹിത്യങ്ങൾ അവർക്കായി നൽകുന്നു. അതേതിലാ പറയുന്നത്? ബ്രഹ്മ സംഹിതയിലാണ് അത് പറയുന്നത്, അല്ലെ? ചിന്താമണി പ്രകര ചൊല്ലിക്കൊള്ള സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭി പരിപാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അതിന് വിവർത്തനം ഉണ്ട്, വിവർത്തനം അതിൽ പറയുന്നുണ്ട്. ഭഗവാൻ ചിന്താമണികൾ ഒട്ട് വളരെ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ശതസഹസ്ര കണക്കെന്നാണ് പറയുന്നത്. ശതസഹസ്ര കണക്കിന് കൽപ്പവൃക്ഷങ്ങൾ ചുറ്റും വളർന്നു നിൽക്കുന്നവയുമായ ഭഗവത് വനങ്ങളിൽ അത്യന്ത സംഭ്രമത്തോടും പ്രേമഭക്തിയോടും കൂടി അനേക ശതസഹസ്രം ലക്ഷ്മി ദേവികളാൽ സേവിക്കപ്പെട്ടും പശുക്കളെ മേച്ചുകൊണ്ടും എല്ലാവർക്കും അഭീഷ്ടങ്ങൾ നൽകിക്കൊണ്ടും പരിലസിക്കുന്ന ഭഗവാന ഗോവിന്ദനെയാണ് ഞാൻ സ്തുതിക്കുന്നതെന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അപ്പൊ വേദ സാഹിത്യങ്ങൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മസംഹിതയും അതേപോലുള്ള മറ്റ് ഗ്രന്ഥങ്ങളും ധാരാളമായിട്ട് വരുന്നുണ്ട്. ശ്രീല രൂപഗോസ്വാമി അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. രൂപഗോസ്വാമി പറയുന്നത് ഭഗവാൻ, അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു തേനീച്ചയെ പോലെ ഇവിടെ ഭഗവാന്റെ പാദപങ്കജങ്ങളില് സ്ഥാനം പിടിക്കട്ടെ എന്നാണ് പറയുന്നത്. ഒരു തേനീച്ചയെ പോലെ അത്രയ്ക്ക് മധുരമുള്ളതാണ് ഭഗവാന്റെ പാദപങ്കജം. അവിടെ എനിക്കൊരു തേനീച്ചയായി ഇരുന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്ക് ഭഗവാന്റെ പാദപങ്കജങ്ങളില് സമർപ്പണം ചെയ്യുന്നവരാണ് ശുദ്ധ ഭക്തർ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വേറെ ഒരിടത്തും വേണ്ട എന്നാണ്. അയം അവിലോകള യാധ്യ സനാതന കളിതാ പുതാരസ ഭാരം നിവസത്, അവിടെ എനിക്ക് വസിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയാണ് യഥാർത്ഥത്തിലുള്ള തേൻ ഉള്ളത്, രസമുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ശുദ്ധഭക്തരുടെ പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ ആഗ്രഹിക്കാത്തവരാണ്, അല്ലെ? ഒരു മുക്തിയും ആഗ്രഹിക്കാത്തവരാണ്. അപ്പൊ 5 തരം മുക്തിയുണ്ട്. അതിൽ ഒരു മുക്തി പോലെ ശുദ്ധഭക്തർ ആഗ്രഹിക്കത്തില്ല. രൂപഗോസ്വാമി സദ്ഗോസ്വാമിമാരും അവരൊന്നും അതുപോലെ തന്നെ പഞ്ചതത്വത്തിൽ വരുന്ന അദ്വൈത ആചാര്യൻ അവരെല്ലാം തന്നെ ഭഗവാന്റെ നിത്യസേവകരായിട്ട് പാതാളത്തിൽ പോയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അവിടെ സേവനം ആയിട്ട് അവസരം കിട്ടിയാൽ മതി എന്ന് ആശിക്കുന്നവരാണ് അവരെല്ലാവരും. അതാണ് ശുദ്ധഭക്തരുടെ സവിശേഷതയായിട്ട് പറയുന്നത്. ആ കാര്യങ്ങളെ കുറിച്ചാണ് ഈ വേദ സാഹിത്യങ്ങളിലൊക്കെ പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ധാമത്തിൽ മരങ്ങളെല്ലാം കൽപ്പവൃക്ഷങ്ങളാണ്. അപ്പൊ ഒരു മരത്തിൽ തന്നെ നമുക്ക് ഏത് ചോദിച്ചാലും കിട്ടും. നമ്മൾ ഏത് ആശിച്ചാലും, അല്ലെ? ചോദിക്കുക വേണ്ട, മനസ്സിൽ ആശിച്ചാൽ മതി, നമുക്ക് ആ ഫ്രൂട്ട് കിട്ടും, അല്ലെ? എന്താ വേണ്ടതെന്ന് വെച്ചാലും. അപ്പൊ നമുക്കിവിടെ മാവിന്റെ അടുത്ത് ചോദിച്ചാൽ മാങ്ങയെ തരാൻ പറ്റും, അല്ലെ? അതേസമയം ഇവിടെ മാവിന്റെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് ഏത് ഫ്രൂട്ടും നൽകുന്ന അതാണ് കൽപ്പവൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. ആവശ്യമുള്ളിടത്തോളം എന്ത് തന്നെ ചോദിച്ചാലും കിട്ടുന്നതാണ്. കെട്ടിടങ്ങളെല്ലാം ചിന്താമണി കല്ലുകളാൽ നിർമ്മിതവുമാകുന്നു. ഭഗവാൻ ഗോവിന്ദൻ അവിടെ തന്റെ സ്വാഭാവിക വൃത്തിയായി സുരഭി പശുക്കളെ, അപ്പൊ ഭഗവാന്റെ ജോലി അവിടെ അതാണ്, അല്ലെ? സ്വാഭാവിക വൃത്തി എന്ന് വെച്ചാൽ തൊഴിലാണ്, അല്ലെ? തൊഴിലെന്താണ്? സുരഭി പശുക്കളെ മേയ്ക്കുന്നത് നിരതനായിരിക്കുന്നു. ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ നാം ആകർഷിതരാകുന്ന പക്ഷം ഈ ഐശ്വര്യ ദേവതകളെ ദർശിക്കാൻ താനെ സാധ്യമാകുന്നു. കാരണം എന്താണ്? ഈ ഐശ്വര്യ ദേവതകളെല്ലാം ഭഗവാന്റെ ചുറ്റും ഇങ്ങനെ ഭഗവാനെ സേവിച്ചുകൊണ്ട് നിരന്തരം സേവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? അപ്പൊ ഭഗവാനിൽ ആകർഷിതരാകുന്നവർക്ക് ഭഗവാന്റെ ഐശ്വര്യ ദേവതകളെയും ലഭിക്കും. നമ്മൾ പറയുന്നുണ്ട്, ആചാര്യന്മാര് തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ധനലക്ഷ്മിയെ നമ്മൾ സേവിക്കാം, പക്ഷെ ഭഗവാനെ സേവിക്കാൻ മറന്നു പോകുന്നു. കാരണം എന്താണ്? നമുക്കെപ്പോഴും ധനം കിട്ടണം, അതുകൊണ്ട് നമ്മൾ ലക്ഷ്മി ദേവിയെ ആരാധിക്കാം. പക്ഷെ ലക്ഷ്മി ദേവി എവിടെയാണ് കുടികൊള്ളുന്നത്? ഭഗവാന്റെ മാറിടത്തിലാണ് കുടികൊള്ളുന്നത്, അല്ലെ? അപ്പൊ ഭഗവാനെ ധ്യാനിച്ചാൽ ലക്ഷ്മി ദേവി
നമ്മളെ എന്ത് ചെയ്യൂ, അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനെ ആരാധിച്ചാൽ നമുക്ക് ലക്ഷ്മിയും നമുക്ക് കൂടെ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ രണ്ടുപേരെയും ഒരേ സമയം ലഭിക്കാനായിട്ട് നമ്മൾ ഭഗവാനെ ഏതാണ് ആരാധിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ആകർഷിക്കുന്ന പക്ഷം ഔഷധ ദേവതകളെ ദർശിക്കാൻ നമുക്ക് താനെ സാധ്യമാകും. തങ്ങളുടെ ശുഷ്കമായ സൈദ്ധാന്തിക ശീലം കാരണം അവ്യക്തഗതവാദികൾക്ക് ഇത്തരം ദേവിമാരെ വീക്ഷിക്കാൻ സാധ്യമല്ല. കാരണം എന്താണ്? ഭഗവാന് രൂപമില്ലെന്ന് വിചാരിക്കുന്നവരാണ് അവ്യക്തിഗതവാദികൾ, അല്ലെ? ഭഗവാന്റെ രൂപത്തെയാണ് ഇവിടെ പറയുന്നത്, അല്ലെ? ആകർഷകമായ രൂപത്തില് നമ്മൾ മതിമറന്ന് പോകുമ്പോഴാണ് നമുക്ക് ആരെയും ദർശിക്കാൻ പറ്റുന്നത്, ഈ ലക്ഷ്മിമാരെയും ദർശിക്കാൻ പറ്റുന്നത്. അപ്പൊ അത് കാരണം അവ്യക്തിഗതവാദികൾക്ക് ദേവിമാരെ ദർശിക്കാൻ സാധിക്കത്തില്ല. സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാർ പരിപൂർണ സംതൃപ്തിക്കായി ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നതാണ് ശ്രേഷ്ഠമായത്. അപ്പൊ ഏതാണ്? നല്ല കഴിവുള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? കവരപ്പെട്ട എന്ന് വെച്ചാൽ മോഷ്ടിക്കപ്പെട്ട ഭഗവാന്റെ ഏതാണ് സൗന്ദര്യത്താൽ ആകർഷിതരാകപ്പെട്ട, മോഷ്ടിക്കപ്പെട്ട, അല്ലെങ്കിൽ അതിനാൽ ആകർഷിക്കപ്പെട്ട, പിടിച്ചെടുക്കപ്പെട്ട ചിത്രകാരന്മാർ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഈ സുന്ദര മുഖം എന്ത് ചെയ്യണം? ചിത്രീകരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ വദനം സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമാകുന്നു. അപ്പൊ നമ്മൾ 9ാം സ്കന്ധ, എത്രാമത്തെ സ്കന്ധത്തിലാണ് നമ്മൾ മുഖം പതിക്കുന്ന? 10ാമത്തെ സ്കന്ധം, അല്ലെ? അപ്പൊ 10ാമത്തെ സ്കന്ധത്തിലാ പഠിക്കുന്നത്. ഏതാണ് മുഖം എന്ന് പറയുന്നത്? സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം. ഇവിടെ പറഞ്ഞു ചന്ദ്രനെ, അല്ലെ? ചന്ദ്രന്റെ പോലെയാണ്, അത്രയ്ക്ക് തിളക്കമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. മനോഹരമായ പ്രകൃതി എന്ന് വിശേഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പുഞ്ചിരിയും പക്ഷികളുടെ കർണമധുരമായ കളപൂജനങ്ങളും എന്ന് പറയപ്പെടുന്നവ ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ നിദർശനങ്ങളുമാകുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാന്റെ പുഞ്ചിരിയാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്? ഭഗവാന്റെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെ? അപ്പൊ ആ പുഞ്ചിരി എല്ലാവരെയും വശീകരിക്കുന്നതാണ്. മുഖവും പുഞ്ചിരിയും എല്ലാം തന്നെ, കണ്ണും എല്ലാം തന്നെ എല്ലാവരെയും വശീകരിക്കുന്നതാണ്, അല്ലെ? പിന്നെ എന്താണ്? ഈ കിളികളുടെ ശബ്ദം എന്ന് പറയുന്നത് കൂജനങ്ങൾ എന്ന് പറയുന്നത് അവരുടെ രാവിലെയുള്ള മധുരസുന്ദരമായ, എപ്പോഴാണെങ്കിലും രാവിലെയാണ് അത് കൂടുതൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അന്തരീക്ഷം ശബ്ദമില്ലാതിരിക്കുമ്പോൾ, അല്ലെ? ശബ്ദമുഖരിതമല്ലാതിരിക്കുമ്പോൾ അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. അതും എന്താണ്? ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ ഉദാഹരണങ്ങളായിട്ട് വരുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ സേവനം. ഇപ്പൊ ഓരോ ഭാഗമായിട്ട് ഇവിടെ പറയാണ്, അല്ലെ? ലക്ഷ്മി മാറിടം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഏത് പറയുന്നു? മുഖം പറഞ്ഞു, അല്ലെ? പിന്നെ ഇത് പറയുന്നു ഭഗവാന്റെ ശബ്ദത്തിനെ കുറിച്ച് പറയുന്നു. അടുത്ത് പറയുന്ന ഏതാണ്? ദേവതന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് പ്രഭുപാദർ വിശദീകരിച്ച് തന്നിരിക്കുകയാണ്. വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ സേവനത്തിൽ ചുമതല വഹിക്കുന്ന ഭരണനിർവാഹകരായ ദേവന്മാരുണ്ട്. മാത്രവുമല്ല ഭരണകൂടത്തിന്റെ സേവനത്തിൽ തീരെ ചെറിയ കാര്യനിർവാഹകരായ ദേവന്മാരുമുണ്ട്. അപ്പൊ നമുക്കറിയാം ഏറ്റവും പ്രമുഖരെന്ന് പറയുന്നത് അഗ്നി, വരുണൻ, വായു, അല്ലെ? അങ്ങനെയുള്ള ദേവന്മാരാണ്. ഇന്ദ്രൻ, അവരൊക്കെയാണ് പ്രമുഖമായിട്ടുള്ള ദേവന്മാര്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 33 ദേവന്മാരെന്ന് പറയുന്നു, അല്ലെ? അപ്പം ഒരുപാട് സബ് ഡീറ്റെയിൽസ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തന്നെ കാണും. ശിവന്റെ ക്ഷേത്രത്തിൽ പോയാൽ ശിവൻ, പാർവതി, ചിലപ്പോൾ ശിവൻ ഒറ്റയ്ക്കായിരിക്കും, അപ്പുറത്ത് ആര് കാണും? പാർവതിയുടേത് കാണും, ഗണപതിയുടെ കാണും, മുരുകന്റെ കാണും, അല്ലെ? അതേപോലെ അയ്യപ്പന്റെ കാണും. അപ്പം അവരുമായിട്ട്, ശിവനുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പൊ അങ്ങനെ സബ് ഡീറ്റെയിൽസ് ധാരാളമായിട്ട് ഉപദേവതമാരുണ്ട്, അല്ലെ? അപ്പൊ പ്രധാന ദേവതമാരാണെങ്കിലും ഉപദേവതമാരാണെങ്കിലും അവർക്കെല്ലാം അവരവരുടേതായിട്ട് ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. അവർ മറ്റ് പ്രതിയോഗികളെ സദാ ഭയപ്പെടുന്നു. അപ്പൊ ഇന്ദ്രന്റെ പേടി തന്നെ നമുക്കറിയാം, അല്ലെ? അതുകൊണ്ടാണ് ഇന്ദ്രൻ ഓരോരുത്തരെ ഇങ്ങനെ പറ്റിക്കാൻ പോകുന്നത്, അല്ലെ? ഋതു മഹാരാജാവ് തന്നെ യജ്ഞം ചെയ്തുകൊണ്ടിരുന്നപ്പം 100ാമത്തെ യജ്ഞം നടത്തിക്കാതിരിക്കാനായിട്ട് ഇന്ദ്രന്റെ പശുവിനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. പശുവല്ല, കുതിര, അല്ലെ? അതിനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. അത് 2 പ്രാവശ്യം അങ്ങനെ മോഷ്ടിച്ച്. അപ്പൊ ഇന്ദ്രന് സദാസമയം പേടിയാണ്, ഓരോരുത്തരെയും പേടി. ആരൊക്കെ 100 യജ്ഞം നടത്തും അവരെയൊക്കെ പേടിയാണ്. അതുകൊണ്ട് അതൊക്കെ തടസ്സപ്പെടുത്താം. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും അതാണ് ഈ ദേവന്മാർക്ക് പല പല ഭയങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത് നമ്മൾ പറയുമ്പോൾ സീനിയർ ആണെങ്കിലും ജൂനിയർ ആണെങ്കിലും ആ ദേവതമാർക്ക് ഭയമുണ്ട്. എന്നാൽ അവർ
ഭഗവാന്റെ ബാഹുക്കളിൽ അഭയം പ്രാപിക്കുന്ന പക്ഷം ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് എപ്പോഴും അവരെ സംരക്ഷിക്കാൻ ഭഗവാന് കഴിയും. അതുകൊണ്ടാണ് ദേവതന്മാർ എവിടെ എത്തുന്നത്? ഭഗവാന്റെ കരങ്ങളിൽ അഭയം പ്രാപിക്കുന്നത്. അപ്പൊ ഓരോ ഭാഗമായിട്ട് 4 കാര്യങ്ങൾ പറഞ്ഞതിൽ 4 കാര്യം വിശദീകരിച്ച് തരയാണ്. ഭരണ നിർവഹണ സേവനത്തിൽ നിയുക്തനായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകൻ മാതൃകാ ഭരണാധിപനാണെന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ താല്പര്യത്തെ നല്ലവണ്ണം സംരക്ഷിക്കാൻ കഴിയുന്നവനും ആകുന്നു. അപ്പൊ ഇവിടെ പൊതുവെ ശ്രീല പ്രഭുപാദർ പറയുന്നു, പണ്ട് ആരായിരുന്നു? രാജർഷികളായിരുന്നു, അല്ലെ? ഋഷിതുല്യരായ രാജാക്കന്മാരായിരുന്നു. അത് അവരാരാണ്? ഭഗവാന്റെ പരമഭക്തന്മാരായിരുന്നു, അല്ലെ? ജനകൻ തുടങ്ങിയവരെല്ലാം ഭഗവാന്റെ പരമഭക്തന്മാരായിരുന്നു. അവരുടെ കീഴിൽ എന്താണ്? നല്ല രീതിക്കുള്ള ഭരണം, പൊതുജനങ്ങളുടെ താല്പര്യം. അവരെല്ലാം പിതാവായിരുന്നു, ജനങ്ങൾക്ക് പിതാവിന്റെ സ്ഥാനത്ത് നിന്നായിരുന്നു. അതായത് ജനക്ഷേമമായിരുന്നു അവർക്ക് മുൻഗണന അതായിരുന്നു. അപ്പൊ അങ്ങനെ അവർക്ക് നന്നായിട്ട് ഭരണം നടത്താനായിട്ട് സാധിച്ചു. കാരണം എന്താ? അവർ ഭക്തരായതുകൊണ്ട്. ഭരണാധിപന്മാർ എന്ന് വിശേഷിക്കപ്പെടുന്ന മറ്റുള്ളവർ അവരാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളെ കൊടും ദുരിതത്തിലേക്ക് നയിക്കുന്ന കാലപ്പിഴവിന്റെ പ്രതീകങ്ങളാവുന്നു. ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഈ കലിയുഗത്തിലെ ഭരണാധിപന്മാർ എന്താ ചെയ്യുന്നതെന്നാണ്? ജനങ്ങളെ പണം മുഴുവൻ പറ്റിച്ചെടുക്കുകയാണ്, അല്ലെ? കറപ്ഷൻ, അഴിമതിയും കൊള്ളയും ഒക്കെ ആയിട്ട് നമ്മളെ എന്ത് ചെയ്യുന്നു? അവര് ഭരണാധികാരികളെന്ന് പറയുന്നു, പക്ഷെ അവരുടെ ലക്ഷ്യം എന്തല്ല? ജനക്ഷേമമല്ല. അത് കാരണം നമ്മൾക്ക് കൊടും ദുരിതത്തിലേക്ക് പോകുന്നു. അതെന്താണ് പറയുന്നത്? കലികാലം ആയതുകൊണ്ട് അങ്ങനെയെല്ലാം സംഭവിക്കുന്നു. ഭക്തന്മാർ കുറവ്, അതേസമയം അഭക്തർ വളരെ കൂടുതൽ. ആസുര സ്വഭാവമുള്ളവർ കൂടുതലാണ്. ദൈവീ സ്വഭാവമുള്ളവർ അല്ലെങ്കിൽ ദേവന്മാരുടെ സ്വഭാവമുള്ളവർ വളരെ കുറവ്. ഭഗവത് കരങ്ങളുടെ സംരക്ഷണത്തിന് കീഴിൽ ഭരണാധിപന്മാർക്ക് സുരക്ഷിതമായി നിലകൊള്ളാൻ കഴിയും. അപ്പൊ ഭഗവാനെ അഭയം പ്രാപിക്കുന്ന ഭരണാധികാരികൾക്ക് നല്ല രീതിക്ക് ഭരണം നടത്താനും അവർക്ക് ആരെയും ഭയപ്പെടാതെ ഭരണത്തിലിരിക്കാനും എല്ലാം സാധിക്കും. കാരണം എന്താ? ഭഗവാൻ അവർക്ക് വേണ്ട സംരക്ഷണം നൽകുന്നു. സർവ്വതിന്റെയും അന്തസത്ത പരമപുരുഷനായ ഭഗവാനാകുന്നു. അദ്ദേഹത്തെ സാരാങ്കർ നമ്മൾ പറഞ്ഞില്ലേ? 4-ാമത്തെ ഫീറ്റിൽ എന്താ പറഞ്ഞത്? സാരാംഗം, അല്ലെ? അതാണ് പറഞ്ഞത്, സാരാംഗം. അപ്പൊ സാരം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ് സാരം. സാരം എന്ന് വെച്ചാൽ അന്തസത്ത നമ്മൾ പറയല്ലേ? എല്ലാത്തിന്റെ സമ്മറി എന്ന് നമ്മൾ പറയത്തില്ലേ? എസെൻസ്, അല്ലേ? എസെൻസ് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കുന്ന എസെൻസ്, അതാണ് അതിന്റെ രുചി കൂട്ടുന്നത്, അല്ലേ? ആ എസെൻസ് എന്ന് പറയുന്നതാണ് സാരം. അതാര് തന്നെയാണ്? ഭഗവാൻ. നമ്മുടെ ഈ ജീവിതത്തിന്റെ, ജീവസത്തയുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിതത്തിന്റെ എസെൻസ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അദ്ദേഹത്തെ കുറിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ സാരംഗർ അഥവാ ശുദ്ധ ഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ സാരംഗർ ആരാണെന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ അതാരാണ്? ശുദ്ധ ഭക്തർ. അവരെപ്പോഴും ഭഗവാനെ മാത്രം അനന്യ ചിന്തയായിട്ട്, അല്ലെ? വേറെ ആരിലും ചിന്തയില്ലാതെ, വേറൊരു ദേവന്മാരെയും ആരാധിക്കാതെ ഭഗവാനെ മാത്രം ആരാധിച്ച് ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുകയും ഭഗവാനെ കീർത്തനങ്ങൾ ആലപിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഈ ശുദ്ധഭക്തരായിട്ടുള്ള സാരംഗർ. ശുദ്ധഭക്തർ സദാ ഭഗവത് പാദാംബുജങ്ങളെ അഭിലഷിക്കുന്നു. അപ്പൊ അവര് എവിടെ എത്തണമെന്നാണ് വിചാരിക്കുന്നത്? ഭഗവാന്റെ പാദസേവ ചെയ്യണം എന്നാണ്. ഭഗവത് പാദ പങ്കജങ്ങളെ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. അപ്പൊ നമ്മൾ തേൻ എല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലെ? മാധുര്യം നുകരാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ പാദ പങ്കജങ്ങൾ ഏതുപോലെയാണ്? തേനുള്ളത്, അല്ലെ? തേന് ഉള്ള സ്ഥലമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ആരെത്തും? തേനീച്ചകളെത്തും, അല്ലെ? ഭക്തർ സദാ തേനിന് പിറകെ പായുന്ന തേനീച്ചകളെ പോലെയാണ്. അതാണ് രൂപഗോസ്വാമി പറയുന്നത്, ഞാനൊരു തേനീച്ചയായ ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ തേൻ നുകരാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു എങ്കിൽ എന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. ഭക്തർ സദാ തേനിന് പിറകെ പോകുന്ന തേനീച്ചകളെ പോലെയാണ്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രേഷ്ഠ ഭക്ത ആചാര്യനായ രൂപഗോസ്വാമി ഈ പങ്കജത്തിലെ തേനിനെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ഗാനം ആലപിച്ചിരിക്കുന്നു. അതിന്റെ 2 വരിയാണ് ഞാൻ പറഞ്ഞത്. അത് നീണ്ട ഒരു ശ്ലോകമാണ്. അതിന്റെ സമ്മറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലയോ എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞാൻ എന്റെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനായി യാചിക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തർ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു.
അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന അർപ്പിക്കാൻ യാചിക്കുകയാണ് അല്ലേ, അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ടങ്ങ് പറയുകയല്ല. ഭഗവാന് ഞാൻ ചൊല്ലിക്കോട്ടെ എന്നാണ് പറയുന്നത് അല്ലേ. നമ്മൾ ഹരേ കൃഷ്ണ അതല്ലേ പറയുന്നത്. ഹരേ കൃഷ്ണ എന്നുള്ള നാമം തന്നെ അതാണ്. ഞാൻ പ്രകീർത്തിച്ചോട്ടെ എന്നാണ് ചോദിക്കുന്നത്. യാചനയാണ്. എന്റെ മനസ്സ് തേനീച്ചയെ പോലെ അല്പം തേനിനായി കേഴുന്നു, അങ്ങേറ്റം ആഗ്രഹിക്കുന്നു. ആകയാൽ ദയവായി എന്റെ തേനീച്ച സമാനമായ മനസ്സിന്. അപ്പൊ എന്റെ മനസ്സെന്താണ്? തേനീച്ചയ്ക്ക് തുല്യമായിട്ടുള്ളതാണ്. സർവ്വ അതീന്ദ്രിയ മധുവിന്റെയും ഉറവിടമായ എല്ലാ, മധു എന്ന് പറയുമ്പോൾ ഏതാണ്? തേന് അല്ലെ. തേനിന്റെയും ഉറവിടമായ അങ്ങയുടെ പാദ കമലങ്ങളിൽ ഒരിടം നൽകിയാലും. വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ടും ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാർ പോലും അങ്ങയുടെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. അതായത് അവർക്ക് എന്ത് കിട്ടുന്നില്ല? അവർക്ക് ഭഗവാന്റെ ദർശനം കിട്ടുന്നില്ല അല്ലെ. ഏതാണ്? ദേവന്മാർക്ക്, ബ്രഹ്മദേവൻ വരെ ഉള്ളവർക്കും ഇഷ്ടപ്പെടുമ്പോഴൊന്നും ദർശനം കിട്ടുന്നില്ല. അവരെല്ലാം പാലാഴിയുടെ കരയിൽ നിന്ന് പോയി മാനസികമായിട്ടാണ് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, അല്ല നേരിട്ട് കാണുന്നില്ല. എങ്കിലും അല്ലയോ അപ്രമാദഗതിയായ ഭഗവാനെ, അപ്രമാദഗതി എന്ന് വെച്ചാൽ ഒരിക്കലും തെറ്റുപറ്റാത്ത ഭഗവാനെ, അങ്ങേ ശരണം പ്രാപിച്ച ഭക്തരോട് അങ്ങ് അതിയായ കൃപയുള്ളവനാകയാൽ എന്റെ അതിയായ മോഹം അമിതത്തിലുള്ളതാകുന്നു. അപ്പൊ എന്താണ്? എനിക്ക് അതായിട്ട് മാറണം. എന്റെ മനസ്സൊരു തേനീച്ചയെ പോലെ അങ്ങയുടെ പാദപങ്കജങ്ങളിൽ തേൻ നുകരാനായിട്ട് അർപ്പിതമാകാൻ എന്നെ അനുഗ്രഹിക്കണേ. അല്ലയോ മാധവ, അങ്ങയുടെ പാദാംബുജ സേവനത്തിനായുള്ള ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്നറിയാമെങ്കിലും അങ്ങ് അചിന്ത്യമായ വിധത്തിൽ ശക്തിമാനാകയാൽ അസാധ്യമായതെന്തും നടപ്പിലാക്കുവാൻ അങ്ങേക്ക് കഴിയാം. അപ്പൊ ഐശ്വര്യങ്ങളിൽ ഒന്നാണ് ഭഗവാന്റെ ഏതാണ്? അതിശക്തി അല്ലെ. ഓൾ പവർഫുൾ, ഓമിനി പൊട്ടൻറ്റ് എന്നാണ് പറയുന്നത്. എല്ലാ ശക്തികളും ഭഗവാനെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്ത് വിചാരിച്ചാലും അത് നടത്തിക്കാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത് അതിശക്തിമാൻ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എന്താ? ഇത്രയും വലിയ ഭക്തനാണ്, എന്നിട്ട് രൂപഗോസ്വാമി പറയുന്ന എന്താ? വിനയമാണ് അവിടെ കാണിക്കുന്നത്. എപ്പോഴും മഹാഭക്തർ എപ്പോഴും വിനയപൂർവ്വമേ സംസാരിക്കുമല്ലോ. ഒരിക്കലും എന്ത് കാണത്തില്ല? അവർക്ക് അഹങ്കാരം കാണത്തില്ല. എത്ര വലിയ ഭക്തനാണെങ്കിലും അവര് പറയുന്ന എന്താണ്? ഏറ്റവും താഴെയുള്ള ഒരു കീടമാണ് ഞാൻ എന്നാണ് അവര് പറയുന്നത്. ആ തരത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അത്രയ്ക്ക് താണതാണ് ഞാൻ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഏതാണ്? ഈ അസുരന്മാരൊക്കെ ഞങ്ങളെക്കാൾ നല്ലവരാണ് അസുരന്മാർ, ഭാഗ്യമുള്ളവരാണ്. അപ്പൊ ജഗായി മാതായി ഒക്കെ ഞങ്ങളെക്കാൾ ഭാഗ്യമുള്ളവരാണെന്ന് സനാതന രൂപഗോസ്വാമിമാർ പറയുന്നു. കാരണം എന്താണ് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു അവിടെ പോയി അവരെ സംരക്ഷിച്ചു അല്ലെ, അവരെ ഭക്തരാക്കി മാറ്റി. അപ്പൊ അസുരന്മാർക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ എന്ത് കിട്ടുന്നു? അനുഗ്രഹം കിട്ടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെയാണ് ഇവിടെ പറയുന്നത്. സവിനയമാണ് രൂപഗോസ്വാമി ഇതെല്ലാം പറയുന്നത്. രാജ്യത്തിലെ പീയൂഷം എന്ന് വെച്ചാൽ അമൃത് പോലും അങ്ങയുടെ പാദാംബുജങ്ങൾ അപഹസിക്കുന്നു. അപ്പൊ അമൃതിനേക്കാൾ മെച്ചമാണ് ഭഗവാന്റെ പാദകമലങ്ങൾ എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ആകയാൽ ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. അപ്പൊ രൂപഗോസ്വാമി ഇവിടെ പല പല കാര്യങ്ങളാണ് പറയുന്നത്. എനിക്കൊരു ഈച്ചയായാൽ മതി അല്ലെ. പിന്നെ എന്താണ്? ബ്രഹ്മാവ് തുടങ്ങിയവർക്ക് പോലും സാധ്യമാകാത്ത ആ ഭാഗ്യം എനിക്ക് കിട്ടണേ അല്ലെ. എനിക്ക് ഭഗവാന്റെ പാദപങ്കജങ്ങളെ സേവ ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടണേ. എനിക്ക് അത്രയും ഇതില്ല, കഴിവില്ല, അതിന്റെമായ അശുദ്ധ ഭക്തിയില്ല എന്നാണ് പറയുന്നത്. ഇല്ല എങ്കിലും എനിക്ക് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണം. ഭഗവാൻ ആയതിനാൽ ഭഗവാൻ വിചാരിച്ചാൽ എനിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സേവ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ പറയുന്നു, സ്വർഗരാജ്യത്തെ അമൃത പോലും ഭഗവാന്റെ പാദപങ്കജങ്ങൾക്ക് തുല്യമാകില്ല എന്നിവിടെ പറയുന്നു. ആകയാൽ ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. നമ്മൾ അതുപോലെ ഒന്നിപ്പോ ഓർക്കുന്നുണ്ട്. എന്താണ്? ഭാഗവതം. ബ്രഹ്മാവെല്ലാം പറഞ്ഞ എന്താണ്? ഭാഗവതം ഞങ്ങൾക്ക് നൽകുക, ഞങ്ങൾ എന്ത് തരാം? അമൃത് നൽകാം അല്ലെ. പകരം അമൃത് തരാം, നിങ്ങൾക്ക് ഭാഗവതം തരൂ എന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭാഗവതം അത്രയ്ക്ക് മെച്ചപ്പെട്ടതാണ്, ശ്രേഷ്ഠമായതാണ്. അത് നൽകപ്പെട്ടില്ല എന്നാണ്. അമൃതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭാഗവതം എന്നാണ്.
അപ്പൊ ഇവിടെ പാദപങ്കജങ്ങൾ അമൃതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ആകയാൽ ഞാൻ അവയാൽ അങ്ങേറ്റം ആകർഷണനായിരിക്കുന്നു. അല്ലയോ പരമശാശ്വത നാശമില്ലാത്തവനെ, ആകയാൽ അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കാൻ കഴിയുമാറ് എന്റെ മനസ്സ് അങ്ങയുടെ കമലങ്ങളിൽ സ്ഥിരീകൃതമായിരിക്കുവാൻ അങ്ങ് ദയവായി അനുവദിച്ചാല്. അപ്പൊ നിത്യം ഭഗവാന്റെ പാദസേവ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നാണ് ശ്രീല രൂപഗോസ്വാമി ഇവിടെ ആഗ്രഹിക്കുന്നത്. ഭഗവാനോട് ഇതാണ് ഭഗവാനോട് യാചിക്കുന്നത് അല്ലെ. ഭഗവത് പാദാംബുജങ്ങളിൽ ഇടം ലഭിക്കിയാൽ മാത്രം ഭഗവത് ഭക്തർ സംതൃപ്തരാകുന്നു. അപ്പൊ അവർക്ക് മോചനമൊന്നും വേണ്ട, മോക്ഷമൊന്നും വേണ്ട. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ അഭയം കിട്ടിയാൽ മാത്രം മതി ശുദ്ധ ഭക്തർക്ക്. അവർ അദ്ദേഹത്തിന്റെ സർവമനോഹരമായ വദനം ദർശിക്കുവാൻ കാക്ഷിക്കുകയോ ഭഗവാന്റെ ബലവത്തായ ബാഹുക്കളുടെ സംരക്ഷണം ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ വദനത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ, അത്രയ്ക്ക് സൗന്ദര്യമുള്ളതാണ്, അതുപോലും കാണണ്ട. അതേപോലെ തന്നെ അവരാര് സംരക്ഷിക്കേണ്ട, ഭഗവാന്റെ കരങ്ങൾ അവരെ സംരക്ഷിക്കുകയും വേണ്ട. അവർക്ക് പകരം എന്തും മതിയും ഭഗവാന്റെ പാദപങ്കജങ്ങളെ സേവ ചെയ്യാനായിട്ടുള്ള അവസരം ലഭിച്ചാൽ മതി. അവർ സ്വഭാവേന വിനയാന്വിതരാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, വിനയം. ഇത്രയും വലിയ ശുദ്ധ ഭക്തൻ പറയുന്ന എന്താണ്, എനിക്കതിനുള്ള അർഹതയില്ല, ഞാൻ അത്രയ്ക്ക് ഭക്തനല്ല എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ വിനയം. ഭഗവാൻ സ്വതः അത്തരം വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവനും ആകുന്നു. നമ്മൾ 26 ഗുണങ്ങളെ കുറിച്ച് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അധ്യായം 16 1, 2, 3 ശ്ലോകങ്ങളിൽ 26 ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് വിനയം അല്ലെ. നമ്മൾ തന്നെ നമ്മുടെ ഭൗതിക ലോകത്ത് തന്നെ കാണുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠരായിട്ട് വരുന്ന ഇപ്പൊ നമ്മൾ അബ്ദുൽ കലാം തുടങ്ങിയവരൊക്കെ അങ്ങേയറ്റം വിനയമുള്ളവരായിരുന്നു അല്ലെ. അപ്പൊ ഉയർന്ന തലത്തിലെ പദവികളിലൊക്കെ എത്തുന്നവർ അവരുടെ വിനയമാണ് കാണുക. ഏറ്റവും എളിമയായിരിക്കും അവർക്ക് കാണുക. അതേ നമ്മൾ ഒരു ഓഫീസിൽ പോയാൽ അവിടുത്തെ അറ്റൻഡർ ആയിരിക്കും അവിടെ ഏറ്റവും വലിയ ഗമ കാണിക്കുന്നയാളല്ലേ. നമ്മൾ അവിടുത്തെ നേതൃത്വം കൊടുക്കുന്ന ആളിനെ കാണാൻ പോയാൽ അവര് മിക്കവാറും വിനയാന്വിതരായിരിക്കും. ഇപ്പോഴത്തെ കാലം മാറിയതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പൊതുവെ അവർക്ക് എന്നുവെച്ചാൽ ഉയർന്ന തസ്തികയിലെത്തുമ്പോൾ അവർക്ക് അറിയാതെ തന്നെ ഒരു വിനയം വരും. അതേസമയം താഴ്ന്ന തസ്തികകളിൽ ഇരിക്കുന്നവരായിരിക്കും അഹംഭാവവും അതും ഇതുമൊക്കെ കാണിച്ച് നമ്മളെല്ലാം വിരട്ടുന്നത്. അവർക്ക് അധികാരം ഇല്ലെങ്കിൽ അധികാരം ഉണ്ടെന്ന് അവർ എന്ത് ചെയ്യുന്നു, അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വിനയാന്വിതരായ ഭക്തരോടാണ് ഭഗവാൻ എപ്പോഴും ചായ്വ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 27 പറയുന്നത് എന്താണ്? 27 27ാമത്തെ ശ്ലോകത്തില് റോഡിലൂടെ നടക്കുമ്പോഴുള്ള ഭഗവാന്റെ സൗന്ദര്യം ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രകൃതി ഘടകങ്ങൾ, അതിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ സൗന്ദര്യമായിട്ട് ആ ഘടകങ്ങളെ കാണുന്നു. ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിക്കാൻ പറ്റാത്തതാണ്. ഇപ്പൊ പ്രകൃതിയെ കാണുന്ന പ്രകൃതി ഘടകങ്ങളുമായിട്ട് ഇവിടെ താരതമ്യം ചെയ്ത് കാണുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ 27ാമത്തെ ശ്ലോകം. സിദ്ധാതപത്ര വ്യഞ്ജനൈ ഉപസ്കൃത എന്നാണ്. സിദ്ധാതപത്ര വ്യഞ്ജനൈ ഉപസ്കൃത, ഇവിടെ ഉപയാണ്. ഉപസ്കൃത പ്രസൂന വർഷേ അഭിവർഷിത പതി പിശങ്കവാസ വനമാലയ ദഭോ ഖനോ യഥാ അർക്കോടുബ. അർക്കൻ എന്ന് വെച്ചാൽ ആരാണ്? സൂര്യൻ അല്ലെ. ഉടുബ എന്ന് പറയുമ്പോ ആരാ വരുന്നത്? ചന്ദ്രൻ. സൂര്യനും ചന്ദ്രൻ എന്നാണ്. അർക്കോടുബ ചാപം വൈദ്യുതേഹി. അപ്പൊ പ്രകൃതിയിലെ ഓരോ ഘടകങ്ങൾ, വൈദ്യുതി, പിന്നെ മിന്നൽ അല്ലെ, മിന്നൽ പിണർ, പിന്നെ ചാപം. നമുക്കറിയാം ചാപം പോലെ കാണാൻ മഴവില്ലല്ലേ. പിന്നെ അർക്കനും ഉടുബ എന്ന് പറയുന്നത് ചന്ദ്രൻ. അപ്പൊ സൂര്യനും ചന്ദ്രനും. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങള്, പ്രകൃതിയിലെ കാര്യങ്ങളെ ഭഗവാന്റെ സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെടുത്തി വർണ്ണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സിദ്ധാതപത്ര വ്യഞ്ജനൈ രൂപകൃത പ്രസൂനവർഷേരഭിവർഷിത പതി
തിശങ്കവാസ വനമാലയ ബഭൗ കനോ യഥാർക്കോടുപ ചാപ വൈദ്യുതൈഹി. ആരെങ്കിലും ചൊല്ലുന്നെങ്കിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സീത ആദപത്ര വ്യജനൈവസ്കൃതഃ പ്രസൂനവർഷൈരപി വർഷിതപതി പിശങ്കവാസ വനമാലയാ ബഭൂ ഖനോ യഥാർക്കോ ഉടുപചാപവൈദ്യുതൈഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ. പ്രധാനപദാർത്ഥം ശീല പ്രഭാതർക്ക് ജയശീല ആദപത്ര ധവളഛത്രം. എന്താണ്? വെള്ള നിറത്തിലുള്ള എന്താണ്? കുട, ഛത്രം കുട അല്ലേ? അപ്പൊ അതിന് താരതമ്യം ചെയ്യുന്നു സൂര്യൻ. പിന്നെ വ്യജനൈ ചാമരങ്ങളാൽ ഉപകൃത സേവിക്കപ്പെട്ട് പ്രസൂന പുഷ്പങ്ങൾ വീഴുമ്പോൾ നമ്മൾ ആരെങ്കിലും സ്വീകരിക്കുമ്പോ പുഷ്പ വൃഷ്ടി നടത്തും അല്ലേ? അത് ഉണ്ടായിട്ട് പിന്നെ സ്റ്റാർ നക്ഷത്രങ്ങളാണെന്നാണ് പറയുന്നത്. വൃഷ്ടിയാൽ പുഷ്പവൃഷ്ടിയാൽ അഭിവർഷിത അപ്രകാരം മൂടപ്പെട്ട് പതി വീതിയിൽ വിശങ്കവാസ പീതാംബരങ്ങളാൽ മഞ്ഞപ്പെട്ട് അല്ലെ വനമാലയ പുഷ്പഹാരങ്ങളാൽ ബഭൗ അപ്രകാരം ആയിത്തീർന്നു. ഘന മേഘത്തിന്റെ നിറം ഭഗവാൻ അല്ലെ? യഥാ എന്ന പോലെ അർക്കാസൂര്യൻ, ഉടുപ ചന്ദ്രൻ, ചാപ മഴവില്ല്, വൈദ്യുതൈഹി മിന്നൽ പിണർ. അപ്പൊ ഇത് ഇവിടെ വിസ്തരിച്ച് ശീലപ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. വിവർത്തന ഭാവാർത്ഥ ശീലപ്രഭുപാദർക്ക് ജയം. ദ്വാരകയിലെ പൊതുവീതിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചപ്പോ ഇതിപ്പോ എന്താണ്? റോഡിൽ നടക്കുമ്പോൾ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അതിനെ താരതമ്യം ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദ്വാരകയിലെ പൊതുവീതിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് ഒരു വെൺകൊറ്റ കുടയാൽ വെയിലിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. അപ്പൊ വെൺകൊറ്റ കുട ഏതാണ്? സൂര്യരശ്മിയാണുണ്ടല്ലേ? അത് എന്താണ്? സംരക്ഷിക്കപ്പെട്ടു. അതിനാൽ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ വെൺചാമരങ്ങൾ അർദ്ധവൃത്താകൃതിയിൽ വീശി വീതിയിൽ ഉടനീളം വർഷം എന്ന് വെച്ചാൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്യപ്പെട്ടു. മഴ പോലെ പൂക്കൾ ഇങ്ങനെ ഇട്ടു. അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും പൂമാലകളും എല്ലാം ചേർന്ന് സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ എന്നിവയാൽ ഏകകാലത്ത് പരിവേഷ്ടിക്കപ്പെട്ട കാർമേഘം പോലെ തോന്നിപ്പിച്ചു. അപ്പൊ ഇതൊന്നും സാധാരണ സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്താണ്? ഭഗവാനാണ് ഇവിടെ നടക്കുന്നത് അല്ലെ? സാധാരണ ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് സൂര്യനുള്ളപ്പോ ചന്ദ്രനും വരുന്നു അല്ലെ? പിന്നെ മഴയുള്ളപ്പോ മഴവില്ല് കാണുമോ? ഇല്ല അല്ലെ? പിന്നെ ഏതാണ്? വെയിലത്ത് മിന്നൽ കാണത്തില്ല അല്ലെ? സൂര്യനുള്ളപ്പോ മിന്നലും കാണത്തില്ല അല്ലെ? അപ്പൊ പല കാര്യങ്ങളും ഒരേ സമയം സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവിടെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അതെല്ലാം സംഭവിച്ചതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ പിണർ എന്നിവ ആകാശത്ത് ഏകകാലത്ത് ഒരേ സമയം പ്രത്യക്ഷപ്പെടുകയില്ല. സൂര്യനുള്ളപ്പോൾ ചന്ദ്രപ്രകാശം അപ്രസക്തമായി തീരും. നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റത്തില്ല. രാവിലെയും രാത്രിയിലും കാണാം അല്ലേ? സൂര്യന്റെ ആ രശ്മിയുടെ കാഠിന്യം കുറയുമ്പോഴേ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റും. ഇവിടെ ആണെങ്കിൽ രണ്ടും കാണുന്നു എന്നാണ് പറയുന്നത്. മേഘങ്ങളും മഴവില്ലും ഉണ്ടായാൽ മിന്നൽ ഉണ്ടാകുന്നില്ല. അതിന് നമുക്ക് മഴവില്ലും ഉള്ളപ്പോഴ് മേഘങ്ങളും മഴവില്ലും ഉള്ളപ്പോൾ മിന്നലും ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ ശാരീരിക വർണ്ണം പുതിയ വർഷകാല മേഘത്തെ പോലെയാണ്, കാർമേഘം. ഇവിടെ അദ്ദേഹത്തെ മേഘത്തോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശിരസിന് മീതെയുള്ള വെൺകൊറ്റ കുടയെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ പ്രധാന വ്യക്തികളെ സ്വീകരിച്ചു വരുമ്പോ വെൺകൊറ്റ കുട പിടിക്കും അല്ലെ? അതിവിടെ എന്താണ്? സൂര്യനോടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത്. വെൺചാമര വീശറിയുടെ ചലനത്തെ ചന്ദ്രനോടും, അപ്പൊ ചന്ദ്രന്റെ പ്രകാശം ഇങ്ങനെ അടിക്കുന്നതായിട്ടാണ് വീശറിയെ കാണിച്ചിരിക്കുന്നത്, താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. പുഷ്പം വർഷിക്കുന്നതിന് നക്ഷത്രങ്ങളോട്, അപ്പൊ നക്ഷത്രങ്ങൾ ഇങ്ങനെ ഭൂമിയിലോട്ട് വീഴുന്നതായിട്ടാണ് പുഷ്പവൃഷ്ടിയെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ പീത നിറമാർന്ന ഉടയാടകള് മിന്നലിനോടും അദ്ദേഹത്തിന്റെ മാറിടത്തിലെ മലർമാലകള് മഴവില്ലിനോടും ഉപമിച്ചിരിക്കുന്നു. അപ്പൊ വനമാല ഏതാണ്? പൂക്കൾ കൊണ്ടുള്ള മാല ഏതിനായിട്ടാണ്? മഴവില്ലായിട്ട് കണക്കാക്കുന്ന.
മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സ് എന്താണ് ഉടയാടകൾ മിന്നലിനോട്, പുഷ്പത്തെ നക്ഷത്രത്തോട്, വെഞ്ചാമരത്തെ ചന്ദ്രനോട്, വെൺകൊറ്റക്കുളയെ സൂര്യനോട്, അല്ലെ ഇങ്ങനെയാണ് ഉപമിച്ചിരിക്കുക. ഭഗവാന്റെ നിറം ഏതാണ്? കാർമേഘം, അല്ലെ മഴ പെയ്യാൻ പോകുന്ന ആ കാർമേഘത്തെ പോലെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആകയാൽ ആകാശത്തിൽ സംഭവിക്കുന്ന എല്ലാ ഘടകങ്ങളും ഒരേ സമയം ഉണ്ടാവുക അസാധ്യമാകയാൽ ഉപമകളിലൂടെ അവയെ അനുയോജ്യമാക്കുക സാധ്യമല്ല. അപ്പൊ നമ്മൾ എത്ര ഉപമ പറഞ്ഞാലും അത് ശരിയാകത്തില്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരുമിച്ച് നടക്കുന്നതല്ല. ഭഗവാന്റെ അചിന്ത്യ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ ക്രമീകരണം സാധ്യമാകുകയുള്ളൂ. അപ്പൊ നമ്മൾ ഭൗതിക ചിന്തയിലൂടെ നോക്കിയാൽ, സയന്റിഫിക് ആയിട്ട് നോക്കിയാൽ ഇതൊന്നും നടക്കുന്നില്ല. പക്ഷെ ഭഗവാന്റെ ഏതാണ് കണക്കില്ലാത്ത അൺലിമിറ്റഡ് ആയിട്ടുള്ള ശക്തിയെ ചിന്തിക്കുമ്പോൾ ഭഗവാന് ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാൻ സർവശക്തിമാനാകുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അസാധ്യമായതെന്തും അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ സാധ്യമാക്കാൻ കഴിയും, അല്ലെ? അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ് നാരദ മഹർഷിയോട് ഒരു ചെരുപ്പ് കുത്തിയും ഒരു ബ്രാഹ്മണനും, അല്ലെ, അങ്ങ് വൈകുണ്ഠത്തിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. പോകുന്നുണ്ട്. പോകുമ്പോ എന്താ അന്വേഷിച്ച് വരേണ്ടത്? എനിക്കപ്പോ അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കും എന്ന് ചോദിച്ചു വരണമെന്ന് രണ്ടുപേരും പറഞ്ഞു, അല്ലെ? കഥ അറിയാം, അല്ലെ? അപ്പൊ എന്താണ് പറഞ്ഞത്? നാരദ മഹർഷിയുടെ ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഞാൻ ഇവിടെ എന്താണ് ഒരു സൂചിയുടെ മനയെ കൂടെ ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അവരടുത്ത് പറഞ്ഞാൽ മതി. അപ്പൊ ഇതിൽ ആദ്യം വരാൻ പോകുന്നത് ചെരുപ്പ് കുത്തിയാണെന്ന് പറഞ്ഞു. അപ്പൊ നാരദ മഹർഷിയുടെ സംശയം, എന്താ ശ്രദ്ധ ഭക്തനാണല്ലോ, ബ്രാഹ്മണൻ, എല്ലാ പൂജകളും ഒക്കെ നിത്യം ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ അദ്ദേഹത്തിനല്ലേ ആദ്യം മോചനം കിട്ടേണ്ടത്. അപ്പൊ പറഞ്ഞു ഇതങ്ങ് പറഞ്ഞാൽ മതി, അപ്പൊ താങ്കൾക്ക് മനസ്സിലായിക്കൊള്ളുമെന്ന്. അപ്പൊ ചെരുപ്പുകുത്തിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ ചെരുപ്പുകുത്തി ചോദിച്ചു, എന്താ ഭഗവാൻ അവിടെ ചെയ്യുന്നത്? എന്ത് പറഞ്ഞു? അപ്പൊ ഭഗവാൻ അവിടെ ചെയ്യുന്നത് ഒരു സൂചിമനയുടെ ഹോളിൽ കൂടെ എന്ത് ചെയ്യുന്നു? ആനയെ കയറ്റുന്നു. അപ്പൊ ഈ ചെരുപ്പുകുത്തി എന്താ പറഞ്ഞത്? ഞാനിവിടെ ഇരുന്ന് ചെരുപ്പ് കുത്തുന്നത് ഇത്രയും വലിയൊരു ആൽമരത്തിന്റെ ചുവട്ടിലാണ്. ആ ആൽമരത്തിന്റെ വിത്തെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ചെറിയ ഒരു വിത്താണ്. പൊട്ടിച്ചു നോക്കിയാൽ വെറും പൊള്ളയായിട്ടുള്ള ആ വിത്തിൽ നിന്ന് ഈ ആൽമരം സൃഷ്ടിക്കാനായിട്ട് ഭഗവാന് കഴിയുമെങ്കിൽ ഒരു സൂര്യവനെ കൂടെ ഒരു ആനയെ കയറ്റാനായിട്ട് ഭഗവാൻ എന്താ പാട് എന്നാണ് ചോദിച്ചത്. അതേസമയം ബ്രാഹ്മണൻ പറഞ്ഞ എന്താ? ശുദ്ധ അസംബന്ധം പറയുന്നു. അപ്പൊ എന്താണ്? ആനയെ കയറ്റുക സൂര്യവനയിലൂടെ എന്നാണ് ആര് ചോദിച്ചത്? ബ്രാഹ്മണൻ ചോദിച്ചു. അപ്പൊ എന്താണ് അവിടെ? വിശ്വാസം, അല്ലെ? ഭഗവാനുള്ള വിശ്വാസം, ഭഗവാന്റെ ശക്തിയെ കുറിച്ചുള്ള മതിപ്പ്, അതൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് വിശ്വാസം വേണം എന്നുള്ളത് ഒരു പ്രധാനം. അപ്പൊ ഭഗവാന്റെ ശക്തി എത്രത്തോളം, ഭഗവാൻ എന്ത് വിചാരിച്ചാലും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ശക്തിയെ സാധ്യമാക്കാൻ സാധിക്കും. എന്നാൽ ദ്വാരകാ വീതിയിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്ന വേളയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥിതിവിശേഷം മനോഹരവും പ്രകൃതിയായുള്ള പ്രതിഭാസങ്ങളുടെ വിവരണങ്ങൾ ഒഴികെ മറ്റൊന്നിനോട് സാമ്യപ്പെടുത്താൻ കഴിയാത്തതുമാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഇത് സാധാരണ പ്രകൃതി സംഭവിക്കുന്നതാണ്. പക്ഷെ ഒരേ സമയം ഇവ സംഭവിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അതെല്ലാം ഒരേ സമയം സംഭവിപ്പിക്കാനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതിന് നമുക്ക് ഒന്നിനോട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ഭഗവാന് മാത്രമേ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 28. ഇവിടെ നമ്മള് 28, 29 ശ്ലോകങ്ങളില് ഭഗവാൻ എന്താണ് നമ്മള് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്ന അതെല്ലാം അവിടെയും ഭഗവാന്റെ കാരുണ്യം എല്ലാം കാണിക്കുന്ന ഒരു വസ്തുതയാണ് നമുക്ക് വെളിപ്പെട്ട് വരുന്നത്. അവിടെ പറയുന്നത് 28 പ്രവിഷ്ടസ്തു ഗൃഹം പിതൃ ഭവിഷ്യത്ത സ്വമാതൃഭിഹി വന്ദേ ശിരസാ സപ്ത ദേവകി പ്രമുഖാമുദ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? രാജഗൃഹത്തിൽ പ്രവേശിച്ചിട്ട് ആദ്യം ആരുടെ അടുത്താ പോകുന്നത്? ഇപ്പോഴത്തെ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാൻ മാതൃകാ പുരുഷനാണ്, അല്ലെ? അതുകൊണ്ട് ആദ്യം ഭാര്യമാരുടെ അടുത്തല്ല, മക്കളുടെയും ഭാര്യമാരുടെ അടുത്തല്ല പോയത്, സ്വന്തം മാതാക്കന്മാരെയും പിതാവിനെയും കാണാനാണ് പോയത്, അല്ലെ? ഭഗവാൻ മാതൃകാ പുരുഷനാണ്. നമുക്കതൊക്കെ വെളിപ്പെടുത്തി തരികയാണ്.
അപ്പൊ ആദ്യം മാതാക്കളുടെ അടുത്താണ് പോയത്. മാതാവ് നിന്ന് വസുദേവർക്ക് 18 ഭാര്യമാരുണ്ടായിരുന്നു അല്ലേ. ഈ 18 ദേവകിയാണ് അതിലെ പ്രധാന മാതാവ്. ഭഗവാന്റെ ഭഗവാന് ജന്മം കൊടുത്ത മാതാവ് അല്ലെ. അപ്പൊ ഏറ്റവും പ്രധാനം ദേവകിയാണ്. അപ്പൊ മറ്റുള്ള ചിറ്റമ്മമാർ അല്ലെ. അപ്പൊ ചിറ്റമ്മമാർക്ക് നേതൃത്വം കൊടുക്കുന്നത് ദേവകി മാതാവാണ്. അപ്പൊ ആ ദേവകി മാതാവിനെ പോലെ തന്നെ മറ്റ് ചിറ്റമ്മമാരെയും ഭഗവാൻ എന്ത് ചെയ്യുന്നു? സ്നേഹിച്ചിരുന്നു. അത് നമുക്ക് വേറെ ഉദാഹരണങ്ങളുണ്ട് അല്ലെ. രാമായണത്തിൽ നമുക്ക് ആരാണ് ശ്രീരാമചന്ദ്രൻ ആരെയൊക്കെയാണ് ഒരേപോലെ സ്നേഹിച്ചിരുന്നത്? കൗസല്യയോടൊപ്പം തന്നെ കൈകേയിയും സുമിത്രയും ഒരേപോലെ സ്നേഹിച്ചു അല്ലെ. സാധാരണ കൈകേയി ഇങ്ങനെ വനത്തിൽ പോകൂ, മകന് രാജ്യഭരണം കൊടുക്കൂ, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ആരാണെങ്കിലും കോപിക്കും അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്? പുത്രധർമ്മം ചെയ്യുന്നു. അതേപോലെ തന്നെ ഭരതനും താനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് ചിന്തിക്കുന്നു. കൗസല്യയും കൈകേയിയും തമ്മിലും വ്യത്യാസമില്ലെന്ന് ചിന്തിക്കുന്നു അല്ലെ. അങ്ങനെ ചിന്തിക്കുന്നു. അതാണ് മാതൃകാ പുരുഷന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രനാണെങ്കിലും ഇവിടെ ഭഗവാനാണെങ്കിലും അതേപോലെ തന്നെ അവരെ തിരിച്ചു സ്നേഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു അല്ലെ. വാത്സല്യ രൂപത്തിലുള്ള സ്നേഹം കൊടുക്കാനായിട്ട് ഈ ഉത്തമ പുരുഷന്മാരൊക്കെ സാധിച്ചു എന്നാണ് പറയുന്നത്. രാമചന്ദ്രനാണെങ്കിലും ശ്രീരാമചന്ദ്രനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും മാതൃകാ പുത്രന്മാരായിട്ട് എല്ലാവർക്കും വഴികാട്ടിയായിട്ട് നിൽക്കുന്ന ആളുകളാണ് എന്നാണ്. അതായത് പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോ പവിഷ്യക്ത സ്വമാതൃഭിഹി വവന്ദേ ശിരസഃ സപ്ത ദേവകി പ്രമുഖാമുദ. ഇത് വായിക്കട്ടെ. പ്രവിഷ്ടഃ പദാനുപദാർത്ഥം പ്രവേശിച്ച ശേഷം, തു എന്നാൽ ഗ്രഹങ്ങൾ പിത്രോ പിതാവിന്റെ പരിക്ഷുപ്ത ആശ്ലേഷിക്കപ്പെട്ടു, സ്വമാതൃഭി അദ്ദേഹത്തിന്റെ സ്വമാതാക്കളാൽ വവന്ദേ പ്രണാമങ്ങൾ അർപ്പിച്ചു, ശിരസ അദ്ദേഹത്തിന്റെ ശിരസ സപ്ത 7 ദേവകി പ്രമുഖ നേതൃത്വത്തിലുള്ള മുദാ സന്തോഷത്തോടെ. ഇവിടെ സപ്ത മാതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. 18 മാതാക്കൾ ആർക്കുണ്ട്? ഭഗവാനുണ്ട്, അല്ലെങ്കിൽ വസുദേവന്റെ പത്നിമാരായിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ഓരോരുത്തർക്കും ഉള്ള ഏതാണ് മാതാക്കന്മാരാണ് 7 മാതാക്കൾ എന്നിവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതിനെക്കുറിച്ച് 7 മാതാക്കളെ കുറിച്ചും പറയുന്നുണ്ട്. ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ദേവകിയുടെ നേതൃത്വത്തിലുള്ള മാതാക്കൾ. പിന്നെ ഏതാണ്? മറ്റ് മാതാക്കൾ ആരെന്നും കൂടെ ഭാവാർത്ഥത്തിൽ പറയുന്നു. പിതാവിന്റെ ഭവനത്തെ പ്രവേശിച്ച ഭഗവാനെ അവിടെ സന്നിഹിതരായിരുന്ന ജനനിമാർ മാതാക്കൾ ആശ്ലേഷിക്കുകയും ഭഗവാൻ അവരുടെ പാദങ്ങളിൽ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അമ്മമാരിൽ പ്രമുഖ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മാതാവായ ദേവകിയായിരുന്നു. ഭാവാർത്ഥം ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്ക് പൂർണ്ണമായി വേറിട്ട പ്രത്യേക വസതി ഉണ്ടായിരുന്നു എന്ന് കാണാം. ഇതെല്ലാം പ്രഭാതർ ഇവിടെ കമ്പാരിസൺ ചെയ്യുന്നതാണ്. ആധുനിക ലോകത്തിലെ കലികാലത്തിലെ പുത്രന്മാരും ഭഗവാന്റെ അല്ലെങ്കിൽ ദ്വാപരയുഗത്തിലെയും പിന്നെ ശ്രീരാമചന്ദ്രന്റെയും കാലം അല്ലെ. ആ കാലഘട്ടമായിട്ട് താരതമ്യം. ഇപ്പോഴാണെങ്കിലോ എല്ലാവരും അടിച്ചിറക്കി പ്രത്യേക ഭവനം തന്നെ കൊടുക്കുന്നുണ്ട്. എവിടെയാണ് പ്രത്യേക ഭവനം ഇപ്പം കൊടുക്കുന്ന? ഏത് ഭവനാണ് ഇപ്പം മാതാപിതാക്കന്മാർക്ക് വയസ്സാകുമ്പോ കൊടുക്കുന്നത്? വൃദ്ധസദനം അല്ലെ. അപ്പൊ അതിൽ നിന്ന് വേറിട്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രഭുപാദർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ഉള്ള വൃദ്ധസദനം അല്ല, അവിടെ സ്വന്തമായിട്ട് അവർക്ക് എല്ലാവർക്കും ഒന്നിച്ച് സന്തോഷത്തോടെ കഴിയാനുള്ള പ്രത്യേക വസതി ഉണ്ടായിരുന്നു എന്ന്. അവിടെ അദ്ദേഹം തന്റെ 18 പത്നിമാരോടൊപ്പം വസിച്ചിരുന്നു. അപ്പൊ എത്ര വലിയ ഗ്രഹമായിരിക്കണം എന്നുള്ളതാണ്. അതിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാവ് ശ്രീമതി ദേവകിയാകുന്നു. അപ്രകാരമായിരുന്നിട്ടും ദേവകിയാണ് പ്രധാന മാതാവ് ആയിരുന്നിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ ചിറ്റമ്മമാരും അദ്ദേഹത്തോട് തുല്യ വാത്സല്യം ഉള്ളവരായിരുന്നു. ഇപ്പൊ കൈകേയിക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു ശ്രീരാമചന്ദ്രൻ അല്ലെ. അവിടെ മന്ദര ഇങ്ങനെ ക്രമിച്ചത് കൊണ്ടാണ് മാറിപ്പോയതല്ലേ. അതും നമുക്കറിയാം. സരസ്വതി ദേവി നാവിലിരുന്ന് പറയിച്ചതും എന്നാണ് പറയുന്നത് അല്ലെ.
ഈ വസ്തുത ഇനി വരുന്ന ശ്ലോകങ്ങളിൽ നിന്നും വ്യക്തമാണ്. ശ്രീകൃഷ്ണ ഭഗവാനും തന്റെ ചിറ്റമ്മമാരെ സ്വന്തം അമ്മയിൽ നിന്നും വ്യത്യസ്തരായി കണ്ടിരുന്നില്ല. മാത്രവുമല്ല, തദവസരത്തിൽ സന്നിഹിതരായിരുന്ന വസുദേവരുടെ എല്ലാ പത്നിമാരെയും അദ്ദേഹം തുല്യ രീതിയിൽ പ്രണമിച്ചു. അപ്പൊ 18 പത്നിമാരെയും ഒരേപോലെ അദ്ദേഹം പ്രണമിച്ചു, ആശീർവാദം നേടുകയും ചെയ്തു. ശാസ്ത്രങ്ങൾ അനുസരിച്ച് 7 മാതാക്കളുണ്ട്. യഥാർത്ഥ മാതാവ്, അതായത് നമുക്ക് ജനനം നൽകിയ മാതാവ്, ഇവിടെ ദേവകിയെ പോലെ. പിന്നെ ഏതാണ്? ഗുരുപത്നി. അപ്പൊ ഗുരുപത്നി നമുക്കറിയാവുന്ന ഗുരുകുല വിദ്യാഭ്യാസം എന്താണ്? ഗുരുവും ഗുരുപത്നിയുമാണ് ഇവരുടെ എല്ലാം ആയിരുന്നത് അല്ലെ. ഗുരുപത്നി എന്ത് പറയുന്നു അത് ചെയ്യും അല്ലെ, അതായിരുന്നു. അതുകൊണ്ടാണ് രണ്ടുപേരും രാത്രി ഘോര മഴയത്ത് എന്ത് ചെയ്തത്? വിറക് ശേഖരിക്കാനൊക്കെ പോയത് അല്ലെ, സുദാമയും ശ്രീകൃഷ്ണനും. അപ്പൊ ഗുരുപത്നി ആരാണ്? മാതാവിന് തുല്യമാണ്. പിന്നെ ബ്രാഹ്മണ പത്നി, അപ്പൊ ഇത് ബ്രാഹ്മണിക്കൽ സമൂഹമാണ് അല്ലെ. അപ്പൊ ബ്രാഹ്മണര് അവരുടെ വളരെയധികം ബഹുമാനിക്കുന്ന, അവരതേപോലെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ബ്രാഹ്മണ പത്നി, പിന്നെ രാജാവിന്റെ പത്നി, രാജപത്നി, ക്യൂൻ അല്ലെ. പിന്നെ ഗോമാതാവ്, നമ്മുടെ പശു. പിന്നെ ഏതാണ്? ധാത്രി ഭൂമിദേവി. അപ്പൊ ഈ ധാത്രിയും ഭൂമിദേവിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ധാത്രി നമ്മളെപ്പോഴും ഭൂമിദേവി എന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ രണ്ടും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ധാത്രി ആരാണ്? പോറ്റമ്മയല്ലേ? പോറ്റമ്മയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പോറ്റമ്മയുടെ സ്ഥാനം എന്ന് വെച്ചാൽ ഒരു നഴ്സിംഗ് മദർ അല്ലെ, വളർത്തമ്മ എന്ന് പറയാം, പോറ്റമ്മ എന്നും പറയാം. അപ്പൊ നമ്മൾ ഇപ്പൊ ഓർക്കുന്ന ഏതാണ്? നമുക്ക് ആരാണ്? പൂതനയ്ക്ക് ഒരു നഴ്സിംഗ് മദർ അല്ലെ, മദറിന്റെ സ്ഥാനമാണ് ഭഗവാൻ കൊടുത്തതെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് ഒരു 7 മാതാക്കളിൽ ഒരാളായിട്ടാണ് പൂതനെ കണ്ടതെന്നാണ് അതിന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയ്ക്കും കാരുണ്യം ആർക്കുണ്ടായി എന്നാണ്? ഭഗവാൻ ഉണ്ടായി. നമ്മൾ ഇനി പഠിക്കും. അങ്ങനെയുള്ള ഭഗവാന് പൂതന ഒരു ഇതാണ് രാക്ഷസിയായിരുന്നിട്ടും മാരകമായ വിഷം പുരട്ടി കുടിപ്പിക്കാൻ നോക്കിയിട്ടും അവൾക്ക് ഭഗവാൻ, കാരുണ്യനിധിയായ ഭഗവാൻ അവൾക്ക് എന്ത് കൊടുത്തു? ധാത്രിയുടെ സ്ഥാനം കൊടുത്തു, ഒരു മദർലി നേഴ്സിന്റെ സ്ഥാനം കൊടുത്തു ഗോലോകത്ത് എന്നാണ് പറയുന്നത്. അത്രയും കരുണയുള്ള അദ്ദേഹത്തെ അല്ലാതെ ഞാൻ ആരെയാണ് ആരാധിക്കേണ്ടതെന്നാണ് ഉദ്ധവർ വിതുരരോട് ചോദിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് അതാണ് കാരുണ്യമാണ് ഭഗവാൻ എന്നാണ്. പിന്നെ ഭൂമിദേവി, നമ്മളെല്ലാം സഹിക്കുന്ന ഭൂമിദേവി അല്ലെ. അപ്പൊ ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും സഹനം ആരാണ് ചെയ്യുന്നത്? ഭൂമിദേവി. ശാസ്ത്രങ്ങളുടെ ഈ അനുശാസന പ്രകാരമായാലും പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാകയാൽ പിതാവിന്റെ പത്നിയായ ചിറ്റമ്മയും അമ്മയെപ്പോലെ തന്നെയാണ്. അടുത്ത് എന്തുകൊണ്ട് ചിറ്റമ്മയെ ബഹുമാനിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ശാസ്ത്രങ്ങൾ പറയുന്നത് ഏതാണ്? പിതാവ് ആരാണ്? ആത്മീയ ഗുരുവാണ് അല്ലെ. അപ്പൊ ഗുരുവിനെ കാണിച്ചു തരുന്നത് ആരാണ്? മാതാപിതാ ഗുരു ദൈവം അല്ലെ. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ആത്മീയ ഗുരു, ആദ്യം പിതാവ്, പിന്നെ മാതാവ്, പിന്നെയാണ് അതിന് വരുന്ന ഗുരു, പിന്നെ ദൈവം. അങ്ങനെയാണ് സ്ഥാനം പോകുന്നത്. അപ്പൊ പിതാവിന് ഒരു ആത്മീയ ഗുരുവിന്റെ സ്ഥാനം കൊടുത്തത് കൊണ്ട് പിതാവിന്റെ പത്നി ചിറ്റമ്മയായാലും അമ്മയെ പോലെയാണ്. പ്രപഞ്ചനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ ചിറ്റമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ഒരു ഉത്തമൻ പുത്രന്റെ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഈ സമൂഹത്തിൽ നമ്മളെല്ലാവരും നശിച്ച ഒരു സമൂഹത്തിലാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത് അല്ലേ. അപ്പൊ ഇത് കൂടുതൽ പഠിക്കേണ്ട ആരാണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴത്തെ യുവാക്കളാണ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് അല്ലേ. നിർഭാഗ്യവശാൽ നമ്മൾ വയസ്സായവരാണ് ഇരുന്ന് പഠിക്കുന്നത്, കേൾക്കുന്നത് എന്നുള്ള. അപ്പൊ നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ. അവർക്കാണ് ഈ ചിന്താഗതി കിട്ടേണ്ടിയിരുന്നത്. അവർക്ക് അത് മനസ്സിലാക്കണം എന്നാണ്. രാമായണവും ഭാഗവതവും ഒക്കെ ശരിക്കും പഠിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഭക്തിയോടെ ശ്രവിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ചു പേരങ്ങനെ കാണും അല്ലെ. അവർക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അവരാണ് സാമൂഹ്യമായിട്ടുള്ള ചലനത്തിന് ഇടയാക്കുന്നവർ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രമംഗമാരൂപ്യ സ്നേഹ അയോധര ഹർഷവിഹ്വലിതാത്മാന ശിശുർ നേത്രജൈർജലൈഷേ
താപുത്രമംഗമാരോപ്യ സ്നേഹസ്നുത ഉഭയോധര ഹർഷവിഹലിതാത്മാനം ശിശുചൂർണേത്രജൈർജലൈഷേ. ഹരേ കൃഷ്ണ. താ അവരെല്ലാവരും പുത്രൻ അംഗം മടിത്തട്ട് ആരോപിച്ച ശേഷം സ്നേഹസ്നുത വാത്സല്യത്താൽ ഈറനണിഞ്ഞ പയോധര സ്തനങ്ങൾ നിറഞ്ഞു ഹർഷ ആഹ്ലാദ വിഹ്വലിത ആത്മാന ആധിക്യത്താൽ ശിക്ഷിച്ചു നനച്ചു നേത്രജയ് നേത്രങ്ങളിൽ നിന്ന് ജലൈ കണ്ണുനീർ. അപ്പൊ ഇവിടെ എന്താണ്? സന്തോഷ കണ്ണുനീരാണ് അല്ലെ? പുത്രനെ കണ്ടപ്പം മാതാവിനെ തോന്നിയത്. പിന്നെന്താണ്? അവരുടെ സ്തനങ്ങൾ നിറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ മാതൃസ്നേഹം വാത്സല്യം അല്ലെ? അതാണ് അവിടെ കാണുന്നത്. നമുക്കറിയാം യശോദ മാതാവ് എപ്പോഴും ആണ് ശ്രീകൃഷ്ണനെ കുഞ്ഞം ആയിരുന്നപ്പം മടിയിലിരുത്തി തലയിൽ തടവിയിട്ട് മുഖത്ത് നോക്കുന്നത്. അപ്പോഴെല്ലാം കൂടുതലായിട്ട് പാലൊഴുകുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് കുടിക്കാൻ പോലും പറ്റാത്തത്ര പാലൊഴുകുമായിരുന്നു. അപ്പൊ നമ്മള് പശുവിന് എന്താണ് കന്നുകുട്ടി ഇതാണ് സ്പർശിക്കുമ്പോഴാണ് പശു കൂടുതൽ പാൽ ചുരത്തുന്നത് അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ പറ്റിക്കുന്നത് അല്ലെ കന്നുകുട്ടിയും പശുവിനെയൊക്കെ. അപ്പൊ ഒന്ന് തൊട്ടിച്ചിട്ട് അതിനെ മാറ്റി നിർത്തി നമ്മൾ പാലെല്ലാം കറന്നെടുക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പാല് കുടിച്ചിട്ടുള്ള ഈ ഭൗതിക ലോകത്ത് കുടിച്ചിട്ടുള്ളത് ആരായിരിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. അത്രത്തോളം പാലായിരുന്നു യശോദ മാതാവ് ഉണ്ടായത് എന്നാണ്. അപ്പൊ നമ്മൾ താലോലിക്കുമ്പോഴാണ് അമ്മമാർക്ക് എന്ത് കിട്ടുന്നത്? കൂടുതൽ പാല് അവരുടെ സ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനം അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം ഇവിടെ മാതൃവാത്സല്യമാണ് എടുത്തു കാണിക്കുന്നത്. ആദ്യം പിതാവിന്റെ കാര്യം പറഞ്ഞു അല്ലെ? ചിറ്റമ്മമാരുടെ കാര്യം പറഞ്ഞു. ഇതിനടുത്തിന് അമ്മമാരുടെ കാര്യം അവരുടെ വാത്സല്യത്തെ കുറിച്ച് പറയുന്നു. അവരുടെ മടിയിലിരുത്തി പരിശുദ്ധമായ വാത്സല്യത്താൽ അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് പാൽ ചുരന്നു ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാന് ഈറനണിയിച്ചു. അപ്പൊ സന്തോഷത്താൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞു അല്ലെ? അതേപോലെ മാതൃവാത്സല്യവും അവർ പ്രകടമാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശീലപ്രഭുപാദർക്കിജെ. ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഗോക്കളും അദ്ദേഹത്തോടുള്ള വാത്സല്യത്താൽ പാൽ ചുരത്തുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ബ്രഹ്മ വിമോഹന ലീലയില് ഭഗവാൻ തന്നെ പശുക്കളും കന്നുകുട്ടികളും ഒക്കെ ആയിട്ട് മാറിയപ്പോ ഒരുപാട് പാലും ചുരത്തുമായിരുന്നു എന്ന് നമ്മൾ കേട്ടു അല്ലേ? അപ്പോഴാണ് എല്ലാവർക്കും സംശയം വന്നത്. പിന്നെ ബലരാമനും അതുപോലെ സംശയം തോന്നി, ഇതെന്താണ് എന്നുള്ള ഒരു മാറ്റം കാണുന്ന പശുക്കളില് എന്നുള്ളത്. അങ്ങനെയാണ് ചോദിക്കുന്നതും ഉള്ളത് തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ വാത്സല്യത്താൽ പാൽ ചുരത്തുമായിരുന്ന പശുക്കൾ തന്നോട് വാത്സല്യം കാണിക്കുന്ന എല്ലാ ജീവികളിൽ നിന്നും അദ്ദേഹം പാൽ നുകരും. അങ്ങനെ ഇരിക്കെ മുമ്പേ സ്വന്തം അമ്മയ്ക്ക് സമാനരായ ചിറ്റമ്മമാരെ കുറിച്ച് എന്ത് പറയാനാണ്? അപ്പൊ എന്താണ്? ചിറ്റമ്മമാരുടെ മാതൃസ്നേഹം എന്താണ്? ഒട്ടും കാപട്യമില്ലാത്തതാണ് അല്ലെ? ഭഗവാന് എല്ലാ മാതാക്കളോടും നല്ല സ്നേഹമായിരുന്നു. അപ്പൊ അത് അവര് തിരിച്ചും അതുപോലെ പ്രകടമാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിവിടെ നിർത്താം അല്ലെ? പിന്നെ 30 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ ഒരേ ആശയം വരുന്നതാണ്. ഭാര്യമാരോടുള്ള സമീപനമാണ് അതിൽ വരുന്നത്. 30 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ പതിദാന പാവനേഭ്യോ